പോകുന്നത് ഗവർണർ സർക്കാർ പോരിലേക്ക് തന്നെയാണ്. അത് തെരുവ് യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ കാര്യങ്ങൾ എന്നൊരു സംശയമുണ്ട് ഈ ഘട്ടത്തിൽ. രാജി ആവശ്യം നിരാകരിച്ച 9 വിസിമാരും തിടുക്കപ്പെട്ട ഗവർണർക്ക് വിശദീകരണം നൽകില്ല. സർക്കാരിന്റെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി വിസിമാരുടെ തുടർ നീക്കങ്ങൾ. ഹൈക്കോടതി ഉത്തരവിന് എതിരായ അപ്പീലുമായി മുന്നോട്ട് പോകേണ്ട എന്നും ധാരണയായിട്ടുണ്ട്. നിയമവശങ്ങളുടെ പരിശോധന പൂർത്തിയാകുന്നതോടെ ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാലകളിലെ വിസിമാരെയും വൈകാതെ മാറ്റാനും സാധ്യതയുണ്ട്. കൊച്ചിയിൽ നിന്ന് ലാൽകൃഷ്ണനും തിരുവനന്തപുരത്ത് നിന്ന് ഫെലിക്സും വിവരങ്ങളുമായി ചേരുകയാണ്. ആദ്യം നമുക്ക് ലാലിലേക്ക് പോകാം. ലാൽ, ഗുഡ് മോർണിംഗ്. ഇന്നലെ സംഭവ ബഹുലമായ ഒരു ദിവസമായിരുന്നു. വൈകിട്ട് അസാധാരണമായ ഒരു ഹൈക്കോടതി സിറ്റിംഗ് അവധി ദിവസമായിട്ട് പോലും. ഇന്ന് ആ കോടതിയുടെ ഇന്നത്തേക്ക് വരുമ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണ് വിസിമാർ കാണുന്നത്? ഇന്നലെ ആവർത്തിച്ച് ആവർത്തിച്ച് ജസ്റ്റിസ് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളോട് രാജി ആവശ്യപ്പെടാനുള്ള, നിങ്ങളെ നീക്കാനുള്ള അധികാരം അവകാശം ചാൻസലർക്ക് ഇല്ലേ എന്ന്. ഒരു സുപ്രീം കോടതി ഉത്തരവിനെ മറികടക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ഹൈക്കോടതി ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണോ ഈ ഘട്ടത്തിൽ ധൃതിപ്പെട്ട ഒരു അപ്പീലുമായി പോകേണ്ട എന്നൊരു തീരുമാനം? തീർച്ചയായിട്ടും. അതായത് ഈ ഇന്നലെ നടന്ന കോടതി വാദങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിധിയുടെ പകർപ്പ് ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. ആ പകർപ്പ് കിട്ടിയതിന് ശേഷം തുടർ നടപടികൾ എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിലെ തീരുമാനം. പക്ഷേ അത് എത്രത്തോളം വേണം എന്നുള്ള കാര്യത്തിലാണ് നിലവിലുള്ള സംശയം. കാരണം സുപ്രീം കോടതിയുടെ വിധി പരാമർശത്തിൽ തന്നെ പറയുന്നത് ഈ UGC മാനദണ്ഡങ്ങൾക്ക് അപ്പുറത്തേക്കല്ല അവസാന തീരുമാനം, UGC മാനദണ്ഡങ്ങളിൽ പറയുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ്. അത് വ്യക്തമാക്കുന്നതായിരുന്നു. ആ വിധിക്ക് അപ്പുറത്തേക്ക് ഹൈക്കോടതിക്ക് മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു തവണ അപ്പീലിന് പോയാൽ പോലും UGC മാനദണ്ഡപ്രകാരമുള്ള കാര്യങ്ങളാണോ എന്നുള്ള കാര്യങ്ങളായിരിക്കും പ്രധാനമായിട്ടും സുപ്രീം കോടതിയും പരിശോധിക്കുക. ഒരു ഹയർ കോടതിയിലേക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർ നടപടികളിലേക്കും മറ്റു കാര്യങ്ങളിലേക്ക് പോകണ്ട എന്നുള്ള പ്രധാന തീരുമാനത്തിൻ്റെ പിന്നിലും ഇത് തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിലവിലുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ നിലവിലുള്ള ഹൈക്കോടതിയുടെ വിധി എന്ന് പറയുന്നത് അനുകൂലമോ പ്രതികൂലമോ അല്ലാത്ത ഒരു സാഹചര്യത്തിലുള്ളതാണ്. തൽക്കാലം തുടരാം എന്നുള്ളതാണ്. അതിന് ഏറ്റവും കൂടുതൽ സാവകാശം കിട്ടുന്നത് 10 ദിവസത്തേക്ക് മാത്രമാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനം. നേരത്തെ മുതൽ തന്നെ വൈസ് ചാൻസലർമാർ ഉന്നയിച്ച പ്രധാന പ്രശ്നം തങ്ങളുടെ ഭാഗം കേൾക്കാതെയാണ് ചാൻസലർ കൂടിയായ ഗവർണർ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോയത് എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ ആ തീരുമാനം കേൾക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം കൂടി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൈസ് ചാൻസലർമാർ ഇതിന് മറുപടി നൽകുന്ന കാര്യത്തിൽ മാത്രമേ ഇനിയൊരു പാകമായിട്ടുള്ള സമയത്തെക്കുറിച്ചുള്ള ചിന്ത നടക്കുന്നുള്ളൂ. ആ തീരുമാനം നന്നാൽ പോലും, അതായത് മറുപടി നൽകിയാൽ പോലും, ചാൻസലറായ ഗവർണർ ഇതിൽ എന്ത് നടപടിയെടുക്കും എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം മതി തുടർ തീരുമാനങ്ങളും തുടർ നിയമപരമായ നടപടികളും എന്നുള്ളതാണ് നിലവിലെ തീരുമാനം. നമ്മൾ സംസാരിക്കുന്ന വൈസ് ചാൻസലർമാരെല്ലാം തന്നെ ഈ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നുണ്ട്. മാത്രമല്ല, കേസിൽ സർക്കാർ എതിർകക്ഷിയാണ് എങ്കിൽ പോലും പരോക്ഷമായി സർക്കാരിൻ്റെ പിന്തുണ വൈസ് ചാൻസലർമാർക്കുണ്ട് എന്നുള്ളതും ഈ വൈസ് ചാൻസലർമാർക്കൊരു ധൈര്യം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നോക്കിയിരുന്നു മതി, കാര്യങ്ങൾ പതിയെ മതി എന്നുള്ള തീരുമാനത്തിലേക്കാണ് നിലവിൽ വൈസ് ചാൻസലർമാരും പോകുന്നത്. ഉടനടി ഗവർണറുടെ ഭാഗത്ത് നിന്ന് പ്രകോപനപരമായ ഒരു തീരുമാനങ്ങളോ നടപടികളോ ഉണ്ടാകില്ല എന്നൊരു പ്രതീക്ഷയും വൈസ് ചാൻസലർമാർക്കുണ്ട്. ശരി ലാൽ, ഞാൻ ലാലിലേക്ക് മടങ്ങി വരാം. ഫെലിക്സ്, ഇനി എന്തായാലും സ്വാഭാവികമായും ഷോക്കോസ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് രാജ്ഭവൻ. അതിനുള്ള മറുപടി കിട്ടിയതിനു ശേഷമായിരിക്കും ഒരു പക്ഷേ തുടർ നടപടികൾ രാജ്ഭവന്റെ ഭാഗത്തുനിന്ന് വരിക. അപ്പോഴും ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്, ഈ പുതുതായി തുടങ്ങിയ 2 സർവകലാശാലകൾ അതിന്റെ വിസിമാരെ മാറ്റുന്ന കാര്യവും ആലോചിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പഠിച്ചു വരികയാണെന്ന്. അതായത് സജി ഗോപിനാഥിന്റെ കാര്യത്തിലും മുബാറക് പാഷയുടെ കാര്യത്തിലും തീരുമാനം വൈകാതെ പ്രതീക്ഷിക്കണം. അറിയാം, 9 വിസിമാരുടെ രാജി ആവശ്യപ്പെട്ട ഗവർണർ ഡിജിറ്റൽ ഓപ്പൺ വിസിമാരെ മാറ്റാനൊരു നീക്കത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. ഈ 2 സർവകലാശാലകൾ പുതുതായി രൂപീകരിച്ച സർവകലാശാലയിൽ സർക്കാർ ആ നിയമപ്രകാരമാണ് ഈ ഓപ്പൺ സർവകലാശാലയിൽ മുബാറക് പാഷയും ഡിജിറ്റൽ സർവകലാശാലയിൽ ഈ സജി ഗോപിനാഥിനെ നിയമിച്ചത്. ഏതായാലും ഈ 2 സർവകലാശാലയ്ക്കും UGCയുടെ അംഗീകാരം ലഭിച്ച പശ്ചാത്തലത്തിൽ അതിന് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചാണ് വിസിമാരെ തീരുമാനിക്കേണ്ടത്. ഏതായാലും ഗവർണർ ഇപ്പോൾ ഈ രണ്ട് വിസിമാരെയും ഒഴിവാക്കാനൊരു നീക്കത്തിലേക്കാണ് പോകുന്നത്. അത് സംബന്ധിച്ച പരിശോധനകൾ നടത്തുന്നു. അങ്ങനെ 2 വിസിമാരെയും ഒഴിവാക്കിയ ശേഷം പുതിയ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് ആ വിസിമാരെ തീരുമാനിക്കാനൊരു നീക്കത്തിലേക്ക് തന്നെയാണ് ഗവർണർ ഏതായാലും ഇത് സംബന്ധിച്ച് കടക്കുന്നത്. അപ്പോൾ ഈ നേരത്തെ ഈ 9 വിസിമാരുടെ രാജി ആവശ്യപ്പെട്ട് ഗവർണർ ഈ 2 വിസിമാരെ കൂടി മാറ്റാൻ ഒരു നീക്കത്തിലേക്ക് കൂടി ഇപ്പോൾ കടക്കുന്നു എന്നതാണ്. ഒപ്പം തന്നെ ഈ 9 വിസിമാർ വിശദീകരണം, അതായത് 3-ാം തീയതിക്കുള്ളിൽ വിശദീകരണം നൽകണം എന്നതാണ് ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ തിടുക്കത്തിൽ വിശദീകരണം നൽകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ വിസിമാർ എത്തിയിരിക്കുന്നത്. കാരണം
സർക്കാരിൻ്റെ കൂടി നിയമോപദേശം ലഭിച്ച ശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുക. വളരെ തിടുക്കത്തിൽ ഗവർണർക്ക് ഈ വിശദീകരണം നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് വി സിമാർ. ഒപ്പം കേരള വി സിയുടെ കാലാവധി അവസാനിച്ചു, അതുകൊണ്ട് അദ്ദേഹത്തിന് കേരള സർവകലാശാലയിലെ വി സിക്ക് ഇപ്പോഴത്തെ ഈ നിയമ നടപടി ബാധകമാകില്ല എന്നതാണ് വിലയിരുത്തൽ. ഏതായാലും ഇത് സംബന്ധിച്ച് വളരെ കരുതലോടുകൂടി നീങ്ങാൻ തന്നെയാണ് വി സിമാരുടെ തീരുമാനം. ഗവർണറുടെ ഭാഗത്തുനിന്നും ഇത്തരമൊരു നീക്കം ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ സർക്കാരിൻ്റെ കൂടി നിയമോപദേശം ലഭിച്ച ശേഷം മാത്രം, സർക്കാരിൻ്റെ അഭിപ്രായം കൂടി തേടിയ ശേഷം മാത്രം മുന്നോട്ട് നീങ്ങിയാൽ മതി എന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ വി സിമാർ. ഇന്നലത്തെ ഈ കോടതിയിലെ വാദം സംബന്ധിച്ച് ഇന്നലെ 9 വി സിമാരും ഹർജി നൽകിയിരുന്നു. ആ വാദം അത് ഇന്നലത്തെ പൂർണ്ണമായും ഡിസ്പോസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഗവർണറുടെ നടപടി വന്നതിന് ശേഷം നോക്കാമെന്ന് പറയുമ്പോൾ അതിനുശേഷം ഇതിൽ തുടർവാദമായിരിക്കുമോ അതോ പുതിയതായി ഫ്രഷായി വാദം തുടങ്ങുകയായിരിക്കുമോ? ഗവർണറുടെ തീരുമാനം അത് പ്രതികൂലമാകാനുള്ള സാധ്യതയാണ് വൈസ് ചാൻസലർമാർ മുന്നിൽ കാണുന്നത്. എന്തു തന്നെയാണെങ്കിലും തുടർ നടപടി എന്നുള്ളത് വൈസ് ചാൻസലർമാരുടെ ഭാഗത്തുള്ളത് ഹയർ കോടതിയെ സമീപിക്കുക, ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള നിയമപരമായ ഒരുക്കങ്ങൾ നടത്താൻ തീരുമാനമായിട്ടുണ്ട്. പക്ഷേ അത് ഒരു ഘട്ടത്തിലും ധൃതി പിടിച്ചു വേണ്ട എന്നുള്ളതാണ് തീരുമാനം. അതിൻ്റെ പ്രധാന കാര്യമെന്ന് പറയുന്നത് നിലവിൽ ചില വൈസ് ചാൻസലർമാരുടെ കാലാവധി കഴിയുന്നതുണ്ട്. അതുകൂടാതെ മറ്റ് വൈസ് ചാൻസലർമാർക്ക് സമയപരിധി നീട്ടിക്കിട്ടിയ ഒരാശ്വാസമുണ്ട്. ഈ കാര്യങ്ങളിൽ ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നടപടി എന്താണ് എന്നുള്ളത് കൃത്യമായി അറിയേണ്ടതുണ്ട്. മാത്രമല്ല ഇന്നലെ നടന്ന കേസ് വാദത്തിനിടയിൽ പോലും ഹൈക്കോടതി പലവട്ടം എല്ലാ വി സിമാരോടും എടുത്ത് ചോദിച്ച പ്രധാന ചോദ്യം എന്ന് പറയുന്നത് അയോഗ്യനാണ് എന്ന് ഗവർണർക്ക് ബോധ്യപ്പെട്ടാൽ, നിയമിച്ച ആളുകൾക്ക് ബോധ്യപ്പെട്ടാൽ അവർക്ക് നിങ്ങളെ മാറ്റാനുള്ള അധികാരമില്ലേ എന്നുള്ളതാണ്. ഇതിനകത്ത് പ്രധാനമായിട്ടും പ്രതിഭാഗത്തുനിന്ന്, അതായത് എതിർഭാഗത്തു നിന്നുണ്ടായ വൈസ് ചാൻസലർമാരുടെ ഭാഗത്തും എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് അന്തിമ തീരുമാനം എടുക്കേണ്ടത് കോടതിയാണ്, സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിട്ടുള്ള ഗവർണർക്ക് ഇതിൽ അന്തിമമായൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ആ വിഷയത്തിൽ സുപ്രീം കോടതി വിധിയായിട്ടുള്ള UGC മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള കാര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുണ്ടെങ്കിൽ നീക്കം ചെയ്യാനുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നടപടികളോ ആകാം എന്നുള്ളതായിരുന്നു ഹൈക്കോടതിയുടെ നിലപാട്. പെട്ടെന്ന് ഈ നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ ഹൈക്കോടതിയെ സ്വാഭാവികമായിട്ടും പ്രകോപിപ്പിക്കുന്ന രീതിയിലേക്കും മറ്റു കാര്യങ്ങളിലേക്ക് പോകേണ്ട, ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രം ഡിവിഷൻ ബെഞ്ച് വഴി തുടർ നടപടികളിലേക്ക് പോകാം എന്നുള്ളതാണ് വിസിമാർ എത്തിയതും. ഫെലിക്സ്, ഇന്ന് തലസ്ഥാനം എന്ത് പ്രതീക്ഷിക്കണം? ഇന്നലെ തന്നെ പ്രതിഷേധങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് ജന പ്രതിഷേധം ഉയരും, അത് സ്വാഭാവികമാണെന്ന്. അതിനുശേഷം DYFI പ്രതിഷേധവും രാജ്ഭവന് മുന്നിൽ നമ്മൾ കണ്ടു. UPയിലേക്ക് ഗവർണറെ മടങ്ങിപ്പോകാൻ അനുവദിക്കില്ല എന്ന തരത്തിലുള്ള മുദ്രാവാക്യ വിളികളും കേട്ടു. ഇന്ന് മുതൽ പ്രതിഷേധം കഴിപ്പിക്കാനാണോ തീരുമാനം? ഗവർണർക്കെതിരെ പരസ്യമായി തന്നെ പ്രതിഷേധത്തിലേക്ക് നീങ്ങാൻ തന്നെയാണ് തീരുമാനം. തെരുവിലേക്ക് ഈ പോര് കടക്കുകയാണ്. ഏറ്റവും പ്രധാനം ഇന്ന് ബഹുജന മാർച്ച് നടക്കുന്നുണ്ട്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിക്കുന്ന ബഹുജന മാർച്ചിൽ നിരവധി പേരായിരിക്കും അണിനിരക്കുക എന്നതാണ് LDF നേതൃത്വം അറിയിക്കുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയും ചെയ്യും. ഇന്നലെ ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്ഭവനിലേക്ക് DYFI മാർച്ച് നടത്തി. രൂക്ഷമായ വിമർശനമാണ് ഷിജുഖാൻ്റെ ഭാഗത്തുനിന്നടക്കം ഈ ഗവർണർക്കെതിരെ നടന്നത്. അതുകൊണ്ട് ഇത് ഒരു വശത്ത് നിയമപരമായ പോരാട്ടം നടക്കുന്നു, മറുവശത്ത് സർക്കാരും ഗവർണറും തമ്മിൽ പോര് നടക്കുന്നു. അത് തെരുവിലേക്ക് കൂടി മാറുകയാണ്. അത് അതിശക്തമായ രീതിയിൽ ഗവർണർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. ഇന്നലെ മുഖ്യമന്ത്രി പാലക്കാട് സംസാരിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ നിന്ന് തന്നെ അക്കാര്യങ്ങൾ തന്നെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ സമാനമായ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം, അത് ബഹുജനങ്ങളെ അണിനിരത്തി ധാരാളം ആളുകളെ അണിനിരത്തിക്കൊണ്ട് ഗവർണർക്കെതിരെ കടുത്ത പ്രതിഷേധത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം. ഇന്ന് വൈകുന്നേരം 3 മണിക്കാണ് ബഹുജന മാർച്ച് തിരുവനന്തപുരത്ത് നടക്കുക. ശരി ഫെലിക്സ്.